والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين أما بعد. ഏറ്റവും ബഹുമാനവും ആദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സുദീർഘമായ ഒരു പ്രഭാഷണത്തിൻ്റെ ടൈം അല്ലാത്തത് കൊണ്ട് വിശാലമായി ഒരു വിഷയത്തിലേക്ക് കടക്കാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഏറ്റവും ഉത്തമമായ ഒരു പരിപാടിയിലാണ് നമ്മളെല്ലാവരും സംഗമിച്ചിരിക്കുന്നത്. നല്ല നിലക്ക് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും കൂടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതോടൊപ്പം പരിശുദ്ധ റമദാനുൽ മുഅല്ലമിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു ഇഫ്താർ സംഗമവും, ഇതെല്ലാം വളരെ ശ്ലാഘനീയമായ അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ഏതാണ്ടും ദിവസങ്ങൾക്ക് മുമ്പ് വളരെ പാവപ്പെട്ടവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും അതുപോലെയുള്ള ആളുകൾക്ക് വലിയൊരു സേവനമായിട്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് വലിയ വലിയ പദ്ധതികളിലൂടെ സർജറി വേണ്ടവർക്ക് അതിൻ്റെ അടക്കം ചെലവഴിച്ചിട്ട് നമ്മുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരായ കൂട്ടുകാരുടെ ഈ സംഘടന ഒരുക്കിയപ്പോൾ അത് വലിയ അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് എന്നത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം പരിശുദ്ധമായ റമദാനുൽ മുഅല്ലമിൽ നോമ്പുതുറ എന്ന് പറയുമ്പോൾ വലിയ മഹത്വമുള്ള, വലിയ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന ഒരു ഇബാദത്താണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരാൾക്ക് തന്നെ ഒരു നോമ്പ് തുറപ്പിക്കുന്ന സമയത്ത് തീരാത്ത പ്രതിഫലങ്ങൾ സ്വർഗത്തിൽ അനുഭവിക്കാൻ പോകുമ്പോൾ ഇവിടെ ഇൻഷാ അല്ലാഹ് ആയിരക്കണക്കിൽ വരുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുക്കളൊക്കെ നോമ്പ് തുറക്കുമ്പോൾ അതിനുവേണ്ടി അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും കഷ്ടപ്പാടനുഭവിക്കുകയും ചെയ്ത ചെറുപ്പക്കാർക്ക് ഇൻഷാ അല്ലാഹ് ഉന്നതമായ പ്രതിഫലങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുമെന്നത് എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതും ചിന്തിക്കേണ്ടതുമാണ്. കാരണം പാവപ്പെട്ട മനുഷ്യർക്ക് ഒപ്പം നിൽക്കുമ്പോൾ ഏതൊരാൾക്കും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമുണ്ട് എന്നത് പരിശുദ്ധമായ ഖുർആനും ഹദീസും മഹാന്മാരുടെ ചരിത്രവും നമ്മുടെ മുമ്പിൽ സാക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആരൊക്കെ അവിടുന്ന് നമ്മൾ പാവങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യുന്നുവോ അതിലൊക്കെ അല്ലാഹു തആല ഉന്നതമായ പ്രതിഫലങ്ങൾ നമുക്ക് നൽകുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ഈ നാട്ടിലെ ചെറുപ്പക്കാരായ കൂട്ടുകാരോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ നിലക്കുമുള്ളതായ അഭിനന്ദനങ്ങളും ഈ പരിപാടിക്ക് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.